രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ തസ്മൈ ശ്രീ ഗുരവേ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 13 അധ്യായം അല്ലെങ്കിൽ എടുക്കേണ്ടത് 12 നമ്മൾ നോക്കിയിട്ടില്ല. ഒന്നുകിൽ നിങ്ങളൊന്ന് വൈകിട്ടൊന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നാളെ വെള്ളിയാഴ്ച അല്ലെ ഒരുമിച്ച് നോക്കാം. ശനിയാഴ്ച നോക്കാം ഒരുമിച്ച്. പറ്റണം നിങ്ങൾ അടയാളപ്പെടുത്തിയിടാം, നമുക്ക് നോക്കാം. 12ഉം 13ഉം കൂടെ അല്ലേ ഉള്ളൂ ഈ ഇന്ന് പഠിപ്പിക്കുന്നതും 12ാമത്തേതും കൂടെ അല്ലേ ഉള്ളൂ മാതാജി? 12ാമത്തേത് നമ്മൾ ക്വസ്റ്റ്യൻ അല്ല, അത് അപ്പൊ തന്നെ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതില് 14 മാതാജി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നോക്കിണ്ടായിരുന്നില്ല ഇന്നലെ. ഇതും ചെറിയൊരു അധ്യായമാണ്, അപ്പൊ അതുകൊണ്ടാണ്. ഇതൊക്കെ എളുപ്പത്തിലുള്ള അധ്യായങ്ങളാണല്ലോ, നമുക്ക് മനസ്സിലാവുന്നതല്ലേ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു
മറ്റു വശങ്ങളിൽ ഭഗവത് സേവനത്തിന്റെ മറ്റു വശങ്ങൾ കുറെ നമ്മൾ പറഞ്ഞു. ഭക്തന്മാരെ സേവിക്കുക, ഭഗവത് സേവനം ചെയ്യുന്നത്, കാർത്തിക മാസത്തിൽ ചെയ്യുന്നത്, ഭക്തന്മാർ മൂർത്തി ആരാധന ചെയ്യുന്നത്, ആഘോഷങ്ങൾ, ഭാഗവത പാരായണം, പിന്നെ ഭക്തന്മാര് കൂടെയുള്ള ശ്രവണം, ഇതൊക്കെ പറഞ്ഞു നമ്മള്. ഭഗവാന്റെ മധുരാവാസം ലാസ്റ്റ് അല്ലെ, ഇത്രയാണ് നമ്മള് 12ാമത്തെ അധ്യായത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി 13ാമത്തെ അധ്യായത്തെ കുറിച്ച് പറയുന്നത് ഭക്തിയുടെ സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങള്. അത് നമുക്കറിയാം. നമ്മൾ 5 കാര്യങ്ങൾ 64 നിയാമക തത്വങ്ങളിൽ പ്രധാനപ്പെട്ട 5 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഏതൊക്കെയാണ്? വിഗ്രഹാരാധന അല്ലെ, വിഗ്രഹാരാധന, മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭാഗവതശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം, മധുരാവാസം, വിഗ്രഹാരാധന, മൂർത്തി സങ്കീർത്തനം, ഭാഗവത ശ്രവണം, മധുരാവാസം, വിഗ്രഹാരാധന, ഭാഗവത പാരായണം, ഭക്തസേവനം, പിന്നെ നാമജപം അല്ലെ. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതന്നെ പറഞ്ഞത് ഭക്തിയുടെ സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ: മധുരാവാസം, വിഗ്രഹ പൂജ, വിഗ്രഹാരാധന, ഭാഗവത പാരായണം, ഭക്തന്മാരുടെ സേവനം ചെയ്യുക, നാമം ജപിക്കുക. ഈ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നത്ര ശക്തമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ രൂപഗോസ്വാമി നമുക്ക് ആ അധ്യായത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഈ 5 കാര്യങ്ങള് ഒരു പ്രാരംഭ ഭക്തനിൽ പോലും എന്തുണ്ടാക്കാണ്? ഹർഷോന്മാദമായിട്ടുള്ള ആ ഹർഷോന്മാദം ഉളവാക്കാനായിട്ടുള്ള, ഹർഷോന്മാദമായിട്ടുള്ള ആ ഭക്തിയുടെ ഒരു തലത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് രൂപഗോസ്വാമി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പാടി: പ്രിയ സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ളയാളാണ് നീയെങ്കിൽ കേശിഘട്ട, അതായത് വൃന്ദാവനത്തിലെ സ്ഥാനഘട്ടാണ്, കേശിഘട്ടിലെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴൽ, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. അപ്പൊ ഇവിടെ പറയാണ്, ഭഗവാൻ രൂപത്തെ, വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി പറയാണ്, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ, അതായത് നിനക്ക് ഭൗതികമായ ആഗ്രഹങ്ങളാണ് നിനക്കുള്ളതെങ്കിൽ നീ ഒരിക്കലും എങ്ങോട്ട് നോക്കരുത്? ഭഗവാനെ, കൃഷ്ണനെ നോക്കരുത്. കാരണം ഭഗവാൻ എങ്ങനെയാണ് എല്ലാവരെയും ആകർഷിപ്പിക്കുന്നവനാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള സുഖമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ ഒരിക്കലും കേശിഘട്ടിലുള്ള കൃഷ്ണനെ നീ നോക്കരുത്. കാരണം അദ്ദേഹം എല്ലാവരെയും ആകർഷിക്കുന്നവനാണ്, ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴല്, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവിടൽ. അപ്പൊ ഇത്തരത്തില് ആണ് ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കൃഷ്ണനെ നീ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് എന്താവും? നിനക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാകും. നീ ഭൗതികമായ ആഗ്രഹങ്ങളാണ്, നിന്റെ കൂട്ടുകെട്ടാണ്, നീ അതിലാണ് ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ എന്ത് ചെയ്യരുത്? ആ കൃഷ്ണനെ നീ നോക്കരുത് എന്ന് പറയാണ് അല്ലെ. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന മൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടുമുള്ള മറ്റു ബന്ധം മറക്കുമെന്ന് സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണത്. ഇത്തരം വങ്കത്തരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മൂർത്തിയെ ആരാധിക്കുക. അപ്പൊ വീട്ടില് പൂജിക്കാനായിട്ട് പറഞ്ഞത്, വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾക്ക്, അതായത് നമ്മള് ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങി കഴിഞ്ഞാല് നമുക്ക് എന്താണ്? ഭഗവാനോടുള്ള ഒരു സ്നേഹം നമുക്ക് കരകവിഞ്ഞൊഴുകുന്നു പറയാം. അപ്പൊ നമുക്ക് സമൂഹത്തിനോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം നമ്മൾ മറക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയ സന്ദർശനം, പുകവലി, മദ്യപാനം, അതായത് തുടങ്ങിയ അനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാല്. രൂപഗോസ്വാമി തുടരുന്നു: എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ
മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടാകെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലും എത്തുന്ന കാര്യം തീർച്ചയായി. ഇനി രൂപഗോസ്വാമി പറയാണ്, എന്റെ മങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലം, പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടം, മുക്തി, ഇതിനെയൊക്കെ എന്തുകൊണ്ട് സാധിക്കും നമുക്ക് പറയണേ? ശ്രീമദ് ഭാഗവതത്തിന്റെ ഇവയെല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ ആ മംഗളദായകത്വത്തെ കുറിച്ച് കേട്ടിരിക്കല്ലോ. അപ്പൊ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് നിറവേറ്റാൻ സാധിക്കില്ല. ഭൗതികമായ ആഗ്രഹങ്ങള് എല്ലാത്തിനും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിലൂടെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായും. അപ്പൊ നമ്മള് ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും. അപ്പൊ നമ്മൾ ശ്രവിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് ഇനി എന്തും ഉറപ്പായി? 10ാമത്തെ സ്കന്ധത്തിലെ ശ്ലോകങ്ങളും ക്രമേണ നമ്മുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലും എത്തുമെന്നുള്ള കാര്യം തീർച്ചയായും. നമ്മളത് കേൾക്കാനായിട്ട് തുടങ്ങി. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പു ചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട ശ്രീമദ് ഭാഗവതം പഠിക്കുന്നയാളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം, അപ്പൊ അതായത് സാമ്പത്തികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ കർമ്മങ്ങളുടെ ഫലങ്ങളോ, സായുജ്യമുക്തി, അതായത് നമ്മൾ ബ്രഹ്മത്തില് ലയിക്കുന്നത്, അതോ ആഗ്രഹിക്കാത്തവർ, അത് ചപ്പുചവറ് പോലെ വലിച്ചെഴിഞ്ഞ് കളഞ്ഞവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഭൗതികമായ ആഗ്രഹങ്ങൾ വച്ചിരിക്കുന്നവർക്കോ ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ പിന്നെ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും എന്ത് മനസ്സിലാവില്ല? ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭാഗവതത്തിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അല്ലെ. നമ്മള് ഏതാമത്തെ അധ്യായാണ്? 7ാമത്തെ അധ്യായത്തില്. 7ാമത്തെ അധ്യായം ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞു. ആരാണ്? വ്യാസമഹർഷി അല്ലെ. വ്യാസമഹർഷി ധ്യാനത്തിൽ ഇരുന്നപ്പോ കണ്ടത് എന്തൊക്കെയാണ്? ധ്യാനത്തിൽ ഇരുന്നപ്പോ കണ്ടത് ഒന്ന് നമ്മൾ പറഞ്ഞു. അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഭഗവാനെ ബഹിരംഗ ശക്തി സമേതം ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ജനങ്ങളുടെ, ഈ കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആ പ്രശ്നത്തിനുള്ള പരിഹാരം അദ്ദേഹം ധ്യാനത്തിലൂടെ കണ്ടു. എന്തായിരുന്നു പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഇപ്പൊ കഴിഞ്ഞുപോയ അധ്യായത്തില് സമ്മറിയിൽ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? ക്ലാസ്സിൽ കയറിയവരാരോട് ഇല്ലേ? ഉണ്ടല്ലോ. മൂഢന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടിയാണ്, അറിവില്ലാത്തവർക്ക് വേണ്ടിയാ ഭഗവതം വ്യാസമഹർഷി എഴുതുന്നല്ലേ മാതാജി അതിനകത്ത് പറഞ്ഞേ? അല്ലാതെ ഒന്നും കൂടി ക്ലിയർ ആക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓർമ്മയുണ്ടോ? അതായത് ജനങ്ങൾ കലിയുഗത്തിലെ അലസരും ഇങ്ങനെയുള്ളവരായതുകൊണ്ട് അതിനു വേണ്ടിയാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഊഹിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലെ. കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോ നമ്മള് അതില് പറയുന്നുണ്ടായിരുന്നു. ഏത് ശ്ലോകത്തിലാന്ന് എനിക്ക് ഓർമ്മയില്ല. 4-5 ഒക്കെ ആയിരിക്കണം. ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട് എന്താണ്? ജനങ്ങളുടെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ്? കാരണം അവർക്ക് അതിന് മനസ്സിലാക്കാത്തതുകൊണ്ട് അല്ലെ. സാധാരണ ജനങ്ങൾക്ക് അവരുടെ സാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് അവരുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് എന്ത് രചിച്ചത്? ഭാഗവതം രചിച്ചത്. അത് എന്തിലൂടെ സാധിക്കുന്നു പറഞ്ഞു? ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഇത് സാധിക്കുന്നതെന്നും അദ്ദേഹം എന്തിൽ കണ്ടു? ധ്യാനത്തിൽ കണ്ടു. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് രചിച്ചത്? ഭാഗവതം രചിച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് ധ്യാനത്തിൽ ഇരുന്നപ്പോ അദ്ദേഹത്തിന് മനസ്സിലാകാണ് അവർക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് എന്താവശ്യമാണ്? ഭാഗവത ശ്രവണത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെയാണ് അത് സാധിക്കുള്ളൂ എന്നുള്ളത് ആര് മനസ്സിലാക്കാണ്? 7ാമത്തെ അധ്യായം വ്യാസമഹർഷി ധ്യാനത്തിലൂടെ മനസ്സിലാക്കാണ്. 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണത്.
അതായത് ജീവാത്മാക്കളുടെ ഭൗതിക ക്ലേശങ്ങൾക്കുള്ള പരിഹാരം. ജീവാത്മാവിന് ഭൗതിക ബഹിരംഗ ശക്തിയുടെ സ്വാധീനം കൊണ്ട് ഭൗതിക ഉൽപ്പന്നമാണെന്ന് കരുതി ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ അവരുടെ അത്തരത്തിലുള്ള ക്ലേശങ്ങൾക്കുള്ള പരിഹാരം ഭക്തിയുടെ സേവനത്തിലൂടെ കുറയ്ക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ധ്യാനത്തിൽ കണ്ടു. അതിനായിട്ടാണ് അദ്ദേഹം എന്ത് രചിച്ചത്? ഭാഗവതം രചിച്ചത്. അപ്പൊ എന്നിട്ട് നമ്മൾ പറഞ്ഞു പിന്നത്തെ ശ്ലോകത്തില് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ഭയം, ശോകം, മോഹം ഇതൊക്കെ നമ്മൾ ഇല്ലാതാകുന്നു കൂടി കണ്ടു. ഓർമ്മയുണ്ടോ? ഇപ്പൊ വന്നോ? ഉണ്ട് മാതാജി. അപ്പൊ ഭാഗവതം മനസ്സിലാക്കാൻ, അപ്പൊ ഭാഗവതം അപ്പൊ രചിക്കാനും കാരണം നമുക്ക് മനസ്സിലാന്ന് വെച്ചാല് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുമെന്ന് നമുക്കത് മനസ്സിലായില്ല. പക്ഷെ ധ്യാനത്തിലൂടെ വ്യാസമഹർഷിക്ക് അത് മനസ്സിലായത് കൊണ്ടാണ് ഭാഗവതം രചിച്ചത്. അപ്പൊ ഭാഗവതത്തിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരെയും ആത്മസാക്ഷാത്കാര പാതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കി ആ പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട്, കാരണം നമ്മൾ പറഞ്ഞില്ലേ സാമ്പത്തിക ലാഭം, കർമ്മങ്ങളുടെ ഫലം, സായുജ്യമുക്തി ഇതൊക്കെ നമുക്ക് എറിഞ്ഞു കളഞ്ഞാലേ നമുക്ക് എന്തിലേക്ക് സാധിക്കുള്ളൂ? സാക്ഷാത്കാര പാതയിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പോഴാണ് നമുക്ക് ദശമസ്കന്ധത്തിൽ പറയുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ത്രിമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നുകളയുക എന്നാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. ഇവിടെ പറഞ്ഞ സാധാരണ ആളുകള് എങ്ങനെയാണ് പറഞ്ഞത്? സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടും. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളും അവർ ചെയ്യും. എന്നാൽ അപ്പൊ ഇതിനു വേണ്ടിയിട്ട് അവർ കുറെ പ്രയത്നങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ രാധയുടെയും കൃഷ്ണന്റെയും മൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതികമായ സമ്പർക്കത്തിലുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നാണ് അർത്ഥം. അപ്പൊ രാധയുടെയും കൃഷ്ണന്റെയും ഭൗതികമായ മൂർത്തികളെ ദർശിക്കുക എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമായിട്ടുള്ള നമ്മുടെ സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശ്രമങ്ങളൊക്കെ മറന്നു കളയുക എന്നാണ് അർത്ഥം. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. എവിടെയാണ് ഇത് കണ്ടത്? കണ്ടു. 142 പേജിലെ ലാസ്റ്റ് പാരഗ്രാഫില് പറഞ്ഞ ഗീതങ്ങളും പരമോക്ഷമ തള്ളിക്കളയുന്ന പൊതുവെ ആളുകൾ മുകളിൽ പറഞ്ഞ രണ്ട് ഗീതങ്ങളും ഭൗതിക, സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയെ പരോക്ഷമായി തള്ളിപ്പറയുന്ന അന്യ ഉപദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൊതുവെ ആളുകൾ സാമൂഹിക, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നുകളയുക എന്നാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. പുകഴ്ത്തേണ്ടവയെ ഇകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യുന്നു എന്ന് തോന്നുന്ന മട്ടിലാണ് ഇവിടുത്തെ അന്യോപദേശത്തിന്റെ ഘടന. ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ അംഗത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ് പദ്യത്തിന്റെ യഥാർത്ഥ പൊരുൾ. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? നമുക്ക് ഭഗവാന്റെ രാധാറാണിയുടെ അല്ലെ മൂർത്തികളെ ദർശിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക സമ്പർക്കത്തിനുള്ളതായിട്ടുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നാണ് അവിടെ അർത്ഥാക്കുന്നത്. അപ്പോ നമ്മള് ഇവിടെ എന്താ പറഞ്ഞ സ്നേഹം, സൗഹൃദം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്ത ശ്രീമൂർത്തിയുടെ ഗോവിന്ദന്റെ സാന്നിധ്യം ഇകഴ്ത്തുകയും ചെയ്യുന്നതായിട്ട് തോന്നുന്ന മട്ടിലാണ് ഇവിടെ ആര് രചിച്ചിരിക്കുന്നത്? രൂപഗോസ്വാമിയുടെ രചന വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താണ് പറഞ്ഞത്? ഇകഴ്ത്തേണ്ടതിനെ പുകഴ്ത്തുകയും പുകഴ്ത്തേണ്ടതിനെ ഇകഴ്ത്തുകയും ചെയ്യാണ് ചെയ്യുന്നത് എന്ന് തോന്നുന്ന മട്ടിലാണ് ഇവിടുത്തെ ഉപദേശത്തിന്റെ ഘടന. ഇതിന്റെ ഉപദേശത്തിന്റെ ഘടന നമുക്ക് തോന്നുന്ന എന്താണ്? പുകഴ്ത്തേണ്ടതിനെ ഇകഴ്ത്തുന്നു, ഇകഴ്ത്തേണ്ടതിനെ പുകഴ്ത്തുന്നു.
ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ അംഗത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ് പദ്യത്തിന്റെ യഥാർത്ഥത്തിലുള്ള. അപ്പൊ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ കാര്യങ്ങള് ഇത് മറക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ മൂർത്തിയെ, ശ്രീമൂർത്തിയെ നമ്മൾ ദർശിക്കണം എന്നതാണ് യഥാർത്ഥ പൊരുൾ എന്ന് പറയുന്നത്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവവും രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഒരു ഭക്തൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിനു ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവ് ഫോറത്തിൽ തൽപരനാകണം എന്നർത്ഥം. അപ്പൊ നമ്മളൊരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആ ഭക്തനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് നമ്മൾ ആഗ്രഹം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ആ ഒരു ഉത്സാഹം കാണിക്കുക. അപ്പൊ നമുക്ക് എന്താണ് കൃഷ്ണാവ് ഫോറത്തിലേക്ക് താല്പര്യം വരാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ഒരു ഭക്തൻ പറഞ്ഞു, എന്റെ കണ്ണീര് കൊണ്ട് കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവാന്റെ സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് എന്നെ അദ്ദേഹം പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്താണ് ആഗ്രഹം? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഉത്സാഹം കാണിക്കണം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവ് ഫോറത്തിൽ തൽപരനാകാനായിട്ട് സാധിക്കും. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചും ഒരു പ്രസ്താവമുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ മഹാമന്ത്രം കേൾക്കുക, ജപിക്കുക ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്, സദാ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്ന നാരദ മഹർഷിയുടെ കയ്യിലുള്ള വീണയുടെ കമ്പനങ്ങള് പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുന്നു. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ ഭഗവാൻ നാരദ മഹർഷിയെ കുറിച്ച് പറയല്ലേ, നാരദ മഹർഷിയുടെ കയ്യിലെ വീണകളുടെ ആ കമ്പനങ്ങള് പുണ്യാത്മാക്കൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇതേ കമ്പനങ്ങള് എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. പിന്നെ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. അപ്പൊ ഭൗതിക സുഖത്തോടുള്ള ആസക്തി ക്രമേണ ഇല്ലാതാകുന്നത്. അതായത് ഭഗവാനോടുള്ള ഒരു ആസക്തി വന്നിരിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ്? ഭൗതികതയോടുള്ള ഒരു ആസക്തി നമുക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഇനി രൂപഗോസ്വാമി മധുരാ മണ്ഡലത്തെ കുറിച്ച് പറയുന്നു. എന്താണ്? പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ ശരീര സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. രൂപഗോസ്വാമി മധുരാ മണ്ഡലത്തെ കുറിച്ച് പറയുന്നതാണ്. എന്താണ് പറയുന്നത്? പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷത്തിന്റെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഓർക്കാണ്. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. മധുരാ മണ്ഡലത്തിലെയും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ മധുരയിലും വൃന്ദാവനത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങള് ഭക്തന്മാരല്ലാത്തവർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്താ പറയണത് ഇവിടെ? ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് യമുനാ തീരത്ത് 84 ചതുരശ്ര മൈൽ വിസ്തരണത്തിലുള്ള മധുരാ മണ്ഡലം. അപ്പൊ മധുരാ മണ്ഡലത്തിനെ കുറിച്ച് നമുക്കറിയില്ല. വൈകുണ്ഠത്തെക്കാളും ഭഗവാന് പ്രിയപ്പെട്ടതാണ് മധുര. പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം, അത് എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? ആ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകളാണ് ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള രൂപം ഓർക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്.
മധുര മണ്ഡലത്തിലെയും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകാറുണ്ട്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് യമുനാ തീരത്ത് 84 ചതുശ്ര മൈൽ വിസ്താരത്തിലുള്ള മധുര മണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. അപ്പൊ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നതൊക്കെ എന്താണ്? മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്നെ. മധുരയും വൃന്ദാവനവും സർവാതിശയായ സ്ഥലമാണ് സ്ഥിതി ചെയ്യുന്നത് തന്നെ ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. അപ്പൊ മധുര പിന്നെ വൃന്ദാവനം നമുക്കറിയാം അതിശയായിട്ടുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും ഇത്തരത്തിലുള്ള വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ ങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ വൃന്ദാവനം അല്ലെങ്കിൽ മധുര നിൽക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അത്ര വിശേഷപ്പെട്ട സർവാതിശയായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, നമ്മളെ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാനായിട്ട് ഇത്തരം സ്ഥലങ്ങൾക്ക് സാധിക്കുന്നത്. അത് അതിന് അതീന്ദ്രിയ ഭാവം ഉള്ളത് കൊണ്ടാണ്, അതീന്ദ്രിയത്വം ഉള്ളത് കൊണ്ടാണ് അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ തന്നെ അവിടേക്ക് കടക്കുമ്പോ എന്താണ്, നമുക്ക് തന്നെ മാറ്റം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഈ പ്രസ്താവനകൾ അതിശയോക്തിപരമെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇതിൽ അതിശയോക്തി സ്പർശമേ ഇല്ല. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് പല ഭക്തന്മാർക്കും ഇത്തരം സമ്പർക്കത്തിന്റെ ഫലമുണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചിട്ടില്ലെങ്കിലും, ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ കാണിച്ച നിമിഷത്തിൽ തന്നെ കുമാരന്മാർ ഭക്തന്മാരായി തീരുന്നു. കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്ലമംഗല ഠാക്കുറ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായിട്ട് മാറി. അപ്പോ അതായത് പെട്ടെന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞില്ല, എല്ലാവരിലും എന്തുണ്ട്, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം എല്ലാവരിലും ഉണ്ട്. പക്ഷെ ചിലവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ചിലവർക്ക് അതിന്റെ ആ തോത് കൂടിയും കുറഞ്ഞു ഇരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് 4 കുമാരന്മാരെ കുറിച്ച് അല്ലെ പറഞ്ഞ. മതഗ്രന്ഥങ്ങളെ കുറിച്ച് പല ഭക്തന്മാർക്കും പല ഉണ്ടായത് വളരെ പെട്ടെന്ന്, എല്ലാവർക്കും ഇത് സാധിച്ചില്ലെങ്കിൽ, ഉദാഹരണത്തിന് ഭഗവാന്റെ ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കള് കാണിച്ച എന്ത് ചെയ്ത സ്മെല്ല് ചെയ്ത നിമിഷത്തിൽ തന്നെ കുമാരന്മാര് ഭക്തന്മാരായിട്ട് തീർന്നു അല്ലെ. അപ്പൊ നമുക്കറിയാം 4 കുമാരന്മാര് ഭഗവാൻ അർപ്പിച്ച പ്രസാദം, അതിന്റെ ആ മണം അവർക്ക് കിട്ടിയപ്പോൾ അവരെന്തായി മാറി? ഭക്തന്മാരായിട്ട് മാറി. കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷത്തിൽ തന്നെ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്യമംഗല ഠാക്കൂർ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായിട്ട് മാറി. അപ്പൊ ഇതൊന്നും എന്തല്ല, അതിശയപരമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇതൊന്നും കഥയോ അതിശയോക്തിയോ അല്ല, അവയെല്ലാം വസ്തുതകളാണ്. ഇതെല്ലാം വസ്തുതകളാണ്. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെ പല അനുഭവങ്ങൾ ഇതുപോലെ അനുഭവം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇനി ലേശം അതിശയോക്തിപരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കാം. ഇതിലെങ്കിൽ അതിശയം നമുക്ക് തോന്നിയാൽ തന്നെ നമുക്ക് എന്താണ്, ഭൗതിക ലോകത്തില് ഭൗതിക സൗന്ദര്യങ്ങളെല്ലാം എന്താണ്, ക്ഷണികമായിട്ടുള്ളതാണ്. പക്ഷെ കൃഷ്ണാവബോധത്തില് നിത്യ സൗന്ദര്യമാണ്. അതിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അതിനൊക്കെ യഥാർത്ഥമായിട്ട് നമുക്ക് കണക്കാക്കാം. അതേസമയം സ്വതേ കൃഷ്ണാവബോധവുമായി സമ്പർക്കമുള്ള ഒരാളിനെ ഈ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണമല്ല താനും. അപ്പൊ സ്വതവേ കൃഷ്ണാവബോധത്തില് കൃഷ്ണൻ ഭഗവാനുമായിട്ട് സമ്പർക്കമുള്ള ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എന്തായിട്ട് തോന്നില്ല, അസാധാരണമായിട്ട് തോന്നില്ല. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ പോലും ഈ വാദഗതി അംഗീകരിക്കുന്നില്ല. അപ്പൊ വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായിട്ട് പാലിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിൽ എത്താനായിട്ട് സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ആരും ഈ വാദഗതി അംഗീകരിക്കുന്നില്ല. വർണ്ണാശ്രമത്തിലുള്ള തത്വങ്ങൾ കർശനമായിട്ട് പാലിക്കുമ്പോൾ ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നു. പക്ഷെ അതിനെ പ്രാമാണികന്മാർ അംഗീകരിക്കുന്നില്ല. അത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയുടെ സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണത നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഭക്തിയുടെ സേവനത്തിന്റെ
അല്ല, ശ്രീമദ് ഭാഗവതത്തിന്റെ 11-ാം സ്കന്ധം 20-ാം അധ്യായം 9-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സ്വാത്മചോദിതമായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. എന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തനത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. ഇപ്പൊ ഇവിടെ വർണ്ണാശ്രമ വ്യവസ്ഥകളെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് ഒന്നും കൂടി പറയാണ് അല്ലെ. ഇവിടെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. എന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തിക്കും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായങ്ങള്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രിയ സംതൃപ്തിക്കും സാമ്പത്തിക ലാഭത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന പരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ് ഇതില് നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ഒരാൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള. അപ്പൊ ശരിക്കും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ പരാപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ചിട്ടെടുത്തുള്ള ഒരാൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരാളുടെ എന്താ പറയാ, നിർബന്ധമില്ലാതെ സ്വന്തമായിട്ട് തന്നെ ഭഗവാനോടുള്ള ഒരു പ്രേമം വികസിച്ചെടുത്തിട്ടുള്ള ഒരാൾക്ക് ഈ പറയുന്നതൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെങ്ങനെയാണ്? അവര് ഓൾറെഡി തന്നെ അവരെങ്ങനെയാണ്? ഭഗവാനോടുള്ള ആ പ്രേമം വളർത്തിയെടുത്ത ആ പ്രേമഭക്തിയിലുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്ത് വേണ്ട ആവശ്യമില്ല? ഇത്തരത്തിലുള്ള ധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കുന്ന 5 പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ശ്രീമദ് ഭാഗവത പാരായണം, ഭക്ത സേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം, സങ്കീർത്തനം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മധുരാവാസം, വിഗ്രഹാരാധന പറഞ്ഞോ, മധുരാവാസം, ശ്രീമദ് ഭാഗവത പഠനം. 5 കാര്യങ്ങൾ അല്ലെ. ഭാഗവതത്തിലെ ഏത് സ്കന്ധത്തിലാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ വർണ്ണിച്ചിരിക്കുന്നത്? ദശമസ്കന്ധത്തിൽ, 10-ാമത്തെ സ്കന്ധത്തിൽ അല്ലെ. എങ്ങനെയുള്ളവർക്ക് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ല? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതെറിഞ്ഞു കളയാത്തവർക്ക്, അത് വെച്ചിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കാനായിട്ട്, ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 9-ാം ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അതായത് സ്വാത്മപ്രചോദിതമായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകുന്നത്? സാമ്പത്തിക ലാഭത്തിനും ഐന്ദ്രിയ സംതൃപ്തനത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ്. അല്ല, അതിന്റെ മുകളില് ഭാഗവതത്തിൽ പറഞ്ഞത് എന്താണ്? സ്വാത്മപ്രചോദിതമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തോന്നുക ആ രീതിയിൽ എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? വർണ്ണാശ്രമ ധർമ്മങ്ങൾ അത് പാലിക്കുന്നതിലൂടെ നമുക്ക് എന്താണ്? ആരും പറയാതെ തന്നെ സ്വാത്മചോദിതമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തോന്നും ചെയ്യാനായിട്ട് അല്ലെ. അങ്ങനെ ചെയ്യുന്നത് വരെ നമ്മൾ ഇത് പാലിക്കുന്നത് കൊള്ളാം. എന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്? സാമ്പത്തിക ലാഭത്തിനും ഇന്ദ്രിയ സംതൃപ്തിനും മുക്തിക്കും എല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായങ്ങൾ. പക്ഷെ കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. പക്ഷെ നമ്മള് മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മൾ അതിലേക്ക് അടുപ്പിച്ച് വരുമ്പോ നമ്മൾ പിന്നെ സ്വന്തമായിട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തു പോകാം. അല്ലെങ്കിൽ സാധാരണ ഹരേ കൃഷ്ണ മാതാജി.
ഈ സ്വാത്മപ്രചോദിതമായി എന്ന് പറയുന്ന സ്വാത്മപ്രചോദിതം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ശരിക്കും സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ സ്വന്തമായിട്ട് പ്രചോദിച്ച് ചെയ്യുന്നത്, അതായത് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ തോന്നി ചെയ്യാം, ആരും പറയാതെ നമ്മൾ സ്വന്തമായിട്ട് ആത്മപ്രചോദിതമായി എന്നല്ല പറഞ്ഞ, സ്വാത്മപ്രചോദിതം അല്ലെ, സ്വന്തമായിട്ട് നമുക്ക് തോന്നി ചെയ്യുന്നത്, അല്ലാതെ ആരും പറയാതെ ആരും നിർബന്ധിക്കാതെ നമ്മൾ ചെയ്യാം. അതാണ് 8 മണിയായി. ഹരേ കൃഷ്ണ മാതാജി.